കേരളത്തിൻ്റെ തന്നെയല്ല നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ ഒരു മാതൃകയായി മാറിയ അഭിമാന പദ്ധതിയാണ് അക്ഷയ. 2002 നവംബർ മാസം 18-ാം തീയതി മലപ്പുറം ജില്ലയിൽ അന്ന് നമ്മുടെ രാഷ്ട്രപതിയായിരുന്ന ബഹുമാനപ്പെട്ട ഡോക്ടർ APJ അബ്ദുൽ കലാം ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ വിഭാവനം ചെയ്ത ഒരു പദ്ധതി അവിടെ അത് അന്ന് ഉദ്ഘാടനം ചെയ്ത് നടപ്പാക്കി. അതിൻ്റെ തുടർച്ച എന്ന രീതിയിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും 2008 ഈ പദ്ധതി പൂർണ്ണമായിട്ട് വന്നു. നമ്മുടെ ജില്ലയിൽ കോട്ടയം ജില്ലയിലും 2007-2008 അക്ഷയ പദ്ധതി നടത്തി വന്നു. ഡിജിറ്റൽ ഇന്ത്യ എന്നതിൻ്റെ ഭാഗമായിട്ട്, അതായത് നമ്മുടെ സമൂഹത്തിനിടയിൽ മുഴുവൻ തന്നെയും നമ്മുടെ പ്രവർത്തനങ്ങൾ സഹായങ്ങൾ മുഴുവൻ ഡിജിറ്റലി രൂപത്തിലാക്കുന്ന ഒരു പ്രക്രിയ എന്ന രീതിയിൽ തുടങ്ങി. അക്ഷയ പദ്ധതിയിൽ ഇന്ന് നമുക്കറിയാം എല്ലാ ജനങ്ങളുടെയും മനസ്സിലേക്ക് കയറിക്കൂടിയ ഒരു ഗവൺമെൻറ് പദ്ധതി തന്നെയായി മാറി. അപ്പോൾ എന്നതിൻ്റെ ഭാഗം നിലയിൽ നമ്മൾ എല്ലാ വർഷവും നവംബർ 18-ാം തീയതി അക്ഷയ ദിനം, എൻ്റെ ജന്മദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നു. ഇന്ന് നവംബർ 18 ഇന്ന് അക്ഷയയുടെ 21ാമത്തെ ജന്മദിനമാണ്. അതായത് അക്ഷയയ്ക്ക് 21 വയസ്സ് പൂർണ്ണമായി. അപ്പോൾ എല്ലാ കേന്ദ്രങ്ങളും ആഘോഷിക്കുന്ന ഭാഗമായിട്ട് നമ്മളിവിടെ മുക്കൂടുതറ അക്ഷയ കേന്ദ്രത്തിലും ഇന്നത്തെ ഈ അക്ഷയ ദിനം വളരെ സന്തോഷത്തോടെ ആഘോഷിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും ഞാൻ ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ ഈ ചടങ്ങ് നമ്മുടെ ഈ കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് ബഹുമാനപ്പെട്ട പ്രസിഡന്റിനെ ഏറെ ആദരവോടെ സ്നേഹത്തോടെ ക്ഷണിക്കും. ഏറ്റവും സ്നേഹമുള്ള നമ്മൾ പ്രസാദ് സാറ്, എൻ്റെ സഹമെമ്പർമാർ, മീഡിയ പ്രവർത്തകർ, ഈ സ്ഥാപനത്തിലെ ജീവനക്കാർ, ആശാപ്രവർത്തകർ, മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് വന്നിരിക്കുന്നവരെ, നവംബർ 18 അക്ഷയ ദിനമായിട്ട് കൊണ്ടാടുന്ന ഈ വേളയിൽ ഈ അക്ഷയ എന്ന ഒരു വാക്യം അല്ല, അങ്ങനെ ഒരു പ്രവർത്തനം മുന്നിൽ കണ്ട നമ്മുടെ മുൻ രാഷ്ട്രപതി ഏറെ നന്ദിയോടെ ആ പാവന സ്മരണയ്ക്ക് മുമ്പിൽ നമിക്കുകയാണ്. അതോടൊപ്പം തന്നെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏതൊരാവശ്യത്തിനും എന്തൊരാവശ്യത്തിനും വേണ്ടി ഓടിയെത്തുന്ന ഒരു സ്ഥാപനമാണ് അക്ഷയ. അതിൻ്റെ നിലനിൽപ്പ് കാലങ്ങളോളം വരും തലമുറയ്ക്ക് ഒരു നന്മയായി തീരട്ടെ. എല്ലാ പ്രവർത്തനങ്ങൾക്കും മുക്കൂട്ടുതറ അക്ഷയയ്ക്ക് എരുമേലി ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ പിന്തുണയും ഉണ്ട്, എല്ലാവിധ ആശംസയും ഉണ്ട് അറിയിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ ജന്മദിനം, അക്ഷയ ജന്മദിനം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അക്ഷയ കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് പാവപ്പെട്ടവരുടെയും സാധാരണക്കാരുടെയും എല്ലാം ആശ്രയ കേന്ദ്രമായ ഒരു സംഭവം ഈ അക്ഷയ കേന്ദ്രം എന്ന് പറയുന്നത്. കാരണം അവർക്ക് ഇന്നത്തെ കാലത്ത് എല്ലാ അപേക്ഷകളും കാര്യങ്ങളും എല്ലാം നമുക്കറിയാം. പെൻഷൻ മസ്റ്ററിങ് പോലും നടത്തുന്നത് ഇതുപോലെ ഓൺലൈൻ സെൻറ്റർ വഴിയാണ്. നമുക്ക് എന്ത് കാര്യങ്ങൾ നടത്തണമെങ്കിലും ഇതെല്ലാം ചെയ്യുന്നത് ഓൺലൈൻ സെൻറ്ററുകളാണ്. ഓൺലൈൻ സെൻറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വരുന്നത് അക്ഷയ കേന്ദ്രമാണ്. മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ നല്ലതുപോലെ നിങ്ങൾക്ക് ജനങ്ങളിൽ എത്തിക്കാൻ, നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ആ സേവനവും ജനങ്ങളിൽ എത്തിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ അക്ഷയ ദിനത്തിൻ്റെ എല്ലാ ആശംസകളും ഒരിക്കൽ കൂടി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.